നമ്മുടെ ലോകം ഇന്ന് നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധികളിൽ ഒന്നാണ് എനർജി ക്രൈസിസ്. നമ്മൾ കൂടുതലായും കോൾ, പെട്രോളിയം തുടങ്ങിയ നോൺ റിന്യൂവബിൾ സോഴ്സസിനെയാണ് എനർജിക്കായി ഡിപ്പെൻഡ് ചെയ്യുന്നത്. എന്നാൽ കുറച്ച് വർഷങ്ങൾക്ക് ശേഷം ഇവ തീരുകയും ഇവയിൽ നിന്നുള്ള എനർജിയുടെ ഉൽപ്പാദനം നിലയ്ക്കുകയും ചെയ്യും. അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായും നമുക്ക് റിന്യൂവബിൾ സോഴ്സസിലേക്ക് മാറേണ്ടതായി വരും. അങ്ങനെ ഒരു സാഹചര്യം വന്നാൽ നമ്മുടെ മുന്നിൽ ഏറ്റവും സാധ്യതയുമായി നിൽക്കുന്ന ഒന്നാണ് സോളാർ എനർജി. അങ്ങനെയാണെങ്കിൽ ഈ ലോകത്തിലെ ഏറ്റവും വലുതും ചൂട് കൂടിയതുമായ ഡെസേർട്ടായ സഹാറ മുഴുവൻ സോളാർ പാനലുകൾ സ്ഥാപിച്ചാൽ നമ്മളിപ്പോൾ നേരിടുന്ന ഈ എനർജി ക്രൈസിസ് നമുക്കൊന്ന് ഓവർകം ചെയ്യാൻ പറ്റില്ലേ? സോ വെൽക്കം ബാക്ക് ടു ടെൽ ഹൗസ്, ഐ എം ഹിയർ വിത്ത് യു എബി. സൂര്യപ്രകാശത്തിൽ നിന്നും സോളാർ പാനലുകൾ ഉപയോഗിച്ച് ഉൽപ്പാദിപ്പിക്കുന്ന എനർജിയാണ് സോളാർ എനർജി. സൂര്യനിൽ നിന്നായതുകൊണ്ട് ഇത് തികച്ചും റിന്യൂവബിളാണ്. നമ്മുടെ കയ്യിൽ ഇതിനുള്ള ടെക്നോളജി ഉണ്ടല്ലോ. അങ്ങനെയാണെങ്കിൽ നമുക്ക് സോളാർ എനർജി കേന്ദ്രീകരിച്ച് ഒരു എനർജി സിസ്റ്റം വികസിപ്പിച്ചുകൂടെ? സോളാർ പാനലുകൾ സ്ഥാപിക്കാൻ വളരെയധികം സ്ഥലം ആവശ്യമാണ്. ഒരു സാധാരണ സോളാർ പാനലിന് 4-5 ബൾബുകൾക്കുള്ള എനർജി ഉൽപ്പാദിപ്പിക്കാനേ സാധിക്കൂ. അതിനാൽ തന്നെ ഒരു വീടിനുള്ള മുഴുവൻ എനർജിയും ഉൽപ്പാദിപ്പിക്കാൻ വളരെയധികം സോളാർ പാനലുകൾ ആവശ്യമാണ്. ഇതുകൂടാതെ സോളാർ പാനലുകൾ എല്ലായിടത്തും സ്ഥാപിക്കാൻ കഴിയില്ല. നല്ല സൂര്യപ്രകാശമുള്ളതും മേഘങ്ങൾ കുറവുമായ ഒരു സ്ഥലമാണ് സോളാർ എനർജിയുടെ ഉൽപ്പാദനത്തിന് അനുയോജ്യം. ഈ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കാൻ കെൽപ്പുള്ള ഒരു സ്ഥലമാണ് ദ ഗ്രേറ്റ് സഹാറ ഡെസേർട്ട്, ലോകത്തിലെ ഏറ്റവും വലിപ്പമുള്ളതും ചൂട് കൂടിയതുമായ മരുഭൂമി. സഹാറ മുഴുവൻ നമുക്ക് സോളാർ പാനലുകൾ സ്ഥാപിക്കാൻ കഴിഞ്ഞാൽ ലോകത്തിന് ഇന്ന് ആവശ്യമുള്ളതിൻ്റെ 4 മടങ്ങ് എനർജി ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കും എന്നാണ് ഗവേഷകരുടെ കണ്ടെത്തൽ. സഹാറ മരുഭൂമി മുഴുവൻ സോളാർ പാനലുകൾ സ്ഥാപിക്കുമ്പോൾ അത് അവിടുത്തെ കാലാവസ്ഥയിലും മാറ്റങ്ങൾ കൊണ്ടുവരും. ഇതെങ്ങനെയെന്നാകും നിങ്ങളിപ്പോൾ ചിന്തിക്കുന്നത്. സഹാറയിലെ മണലിന് വളരെ ലൈറ്റായ കളറാണ്. സൂര്യപ്രകാശത്തെ എല്ലാം തിരിച്ച് അന്തരീക്ഷത്തിലേക്ക് റിഫ്ലക്റ്റ് ചെയ്യിക്കുന്നതാണ് ഇതിന് കാരണം. ഡാർക്ക് കളറിലുള്ള സോളാർ പാനലുകൾ അവിടെ സ്ഥാപിക്കുന്നതോടെ അത് കൂടുതൽ സൂര്യപ്രകാശത്തെ വലിച്ചെടുക്കുകയും മരുഭൂമിയിലെ ടെമ്പറേച്ചർ കൂട്ടുകയും ചെയ്യും. ഇത് കാരണം ചൂടായ കാറ്റ് അന്തരീക്ഷത്തിലേക്ക് ഉയർന്നു പൊങ്ങുകയും അവിടെയുള്ള തണുത്ത കാറ്റുമായി കൂട്ടിച്ചേർന്ന് മഴയായി മരുഭൂമിയിലെത്തുകയും ചെയ്യും. കാലക്രമേണ മരുഭൂമിയിൽ കൂടുതൽ സസ്യലതാദികൾ വളരുകയും ചെയ്യും. ഇത്രയൊക്കെ സാധ്യതകൾ ഉണ്ടായിട്ടും എന്തുകൊണ്ടാണ് ഈ പ്രോജക്റ്റ് നടപ്പിലാക്കാൻ ആരും മുന്നോട്ട് വരാത്തത്? ഇങ്ങനെയൊരു പ്രോജക്റ്റ് നടപ്പിലാക്കിയാലും അതിൽ കൂടുതലായി ഇൻവെസ്റ്റ് ചെയ്യുന്നത് യൂറോപ്പിൽ നിന്നുമുള്ള രാജ്യങ്ങളാകും. കാരണം ആഫ്രിക്കൻ രാജ്യങ്ങൾക്ക് ഇതിൻ്റെ ചിലവ് വഹിക്കാനുള്ള സാമ്പത്തിക ശേഷിയില്ല. അങ്ങനെ വരുമ്പോൾ ഉൽപ്പാദിപ്പിക്കുന്ന എനർജി യൂറോപ്പിലേക്കും മറ്റും ട്രാൻസ്പോർട്ട് ചെയ്യേണ്ടതായി വരും. പക്ഷേ കടൽ കടത്തി എനർജി ട്രാൻസ്പോർട്ട് ചെയ്യുന്നത് വളരെ ശ്രമകരമായ ഒരു കാര്യമാണ്. ഇതുവഴി വളരെയധികം എനർജി നഷ്ടമാകുകയും ചെയ്യും. മറ്റൊരു കാര്യം, സഹാറ എന്നത് വെറും ഒരു രാജ്യത്തിന് മാത്രം അവകാശപ്പെട്ടതല്ല, പല രാജ്യങ്ങളായി വ്യാപിച്ചു കിടക്കുന്ന ഒരു മരുഭൂമിയാണിത്. ഇത്തരത്തിൽ ഒരു പ്രോജക്റ്റ് അവിടെ നടപ്പിലാക്കണമെങ്കിൽ എല്ലാ രാജ്യത്തിൻ്റെയും സമ്മതം ആവശ്യമാണ്. ഇനി അഥവാ എല്ലാ രാജ്യങ്ങളും സമ്മതിച്ചാലും ഏതെങ്കിലും ഒരു രാജ്യം പ്രോജക്റ്റിൽ നിന്നും പിന്മാറിയാൽ അത് മുഴുവൻ ഇൻവെസ്റ്റേഴ്സിനെയും വലിയ നഷ്ടത്തിലെത്തിക്കും. ഇവ കാരണമാണ് ഇത്രയും വലിയ സാധ്യതകൾ ഉണ്ടായിട്ടും ഈ പദ്ധതി നടപ്പിലാക്കാനായി ആരും മുന്നോട്ട് വരാത്തത്. ഒരുപക്ഷെ ഭാവിയിൽ റിന്യൂവബിൾ എനർജിയിലേക്ക് നമ്മൾ ചേക്കേറുമ്പോൾ ഈ പ്രോജക്റ്റ് യാഥാർത്ഥ്യമാകുകയും ചെയ്യാം. എന്ത് നടക്കുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. നിങ്ങളുടെ അഭിപ്രായം എന്താണ്? നമ്മൾ സോളാർ എനർജിയിലായിരിക്കണമോ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടത്, അല്ലെങ്കിൽ മറ്റേതെങ്കിലും റിന്യൂവബിൾ എനർജിയിലായിരിക്കണമോ നമ്മൾ കൂടുതൽ ഫോക്കസ് ചെയ്യേണ്ടത്? നിങ്ങളതൊന്ന് കമൻറ്റ് ചെയ്തേക്കുക. നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോയിൽ കാണുന്നതുവരെ ഇറ്റ്സ് മീ എബി സൈനിങ് ഓഫ് ഫ്രം പെൽ ഹൗസ്. ബൈ.